നെക്സ്റ്റ് ടോപ്പിക്കാണ് ടി ഒ സിയിൽ റെഗുലർ എക്സ്പ്രഷൻ. ഓക്കെ, സോ റെഗുലർ എക്സ്പ്രഷൻ നമ്മൾ പറയുന്നതിൻ്റെ മുന്നേ റെഗുലർ ലാംഗ്വേജസ്, നമ്മൾ പറയാറുള്ള ലാംഗ്വേജസ്, റെഗുലർ ലാംഗ്വേജസ്, ആ റെഗുലർ ലാംഗ്വേജുകൾ ആക്സെപ്റ്റ് ചെയ്യാവുന്ന ആക്സെപ്റ്റേഴ്സാണ് നമ്മൾ പറയാറുള്ള ഫൈനൈറ്റ് ഓട്ടോമാറ്റ. ഓക്കെ, അതായത് നമ്മളൊരു സ്ട്രിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ട്രിങ് നോക്കിയിട്ട് ആ പർട്ടിക്കുലർ ലാംഗ്വേജിൽ ആ സ്ട്രിങ് ഉണ്ടോ അല്ലെങ്കിൽ ആ സ്ട്രിങ് ഇല്ലേ എന്ന് പറയുന്ന ഒരു റെപ്രസെൻറ്റേഷൻ തന്നെയാണ് നമ്മൾ ഫൈനൈറ്റ് ഓട്ടോമാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫൈനൈറ്റ് ഓട്ടോമാറ്റ നമ്മൾ രണ്ടാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിത്ത് ഔട്ട്പുട്ടും അതേപോലെ വിത്തൗട്ട് ഔട്ട്പുട്ടും, അല്ലേ? അപ്പോൾ വിത്തൗട്ട് ഔട്ട്പുട്ട് നമ്മൾ ആദ്യം പഠിച്ച് ഡി എഫ് എ, എൻ എഫ് എ ആൻഡ് എപ്സിലോൺ എൻ എഫ് എ. ഓക്കെ, ഇപ്പോൾ വിത്തൗട്ട് ഔട്ട്പുട്ടിൽ ഡി എഫ് എ പഠിച്ചു, എൻ എഫ് എ പഠിച്ചു, എപ്സിലോൺ എൻ എഫ് എ പഠിച്ചു. ഡി എഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡി എഫ് എ നമുക്ക് എല്ലാ ഡി എഫ് എയും ചിലപ്പോൾ എൻ എഫ് എ ആവും, അതുപോലെ എൻ എഫ് എകളെ എപ്സിലോൺ എൻ എഫ് എ ആവാം, തിരിച്ച് നമുക്ക് എപ്സിലോൺ എൻ എഫ് എ ടു എൻ എഫ് എ കൺവേർഷൻ ചെയ്യാൻ പറ്റും, എൻ എഫ് എ ടു ഡി എഫ് എ കൺവേർഷനും ചെയ്യാൻ പറ്റും. അതുപോലെ നെക്സ്റ്റ് ഫൈനൈറ്റ് ഓട്ടോമാറ്റിക് കാറ്റഗറിയാണ് വിത്ത് ഔട്ട്പുട്ട്. അതിൽ നമ്മൾ മീലി മെഷീനും അതേപോലെ തന്നെ മൂറി മെഷീനും പഠിച്ചു. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അല്ലേ? അപ്പോൾ ഇനി നമുക്ക് പഠിക്കാൻ ഉള്ളത് റെഗുലർ എക്സ്പ്രഷനാണ്. ഓക്കെ, അപ്പോൾ ഈ റെഗുലർ ലാംഗ്വേജിനെ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ജനറേറ്റേഴ്സാണ് റെഗുലർ ഗ്രാമർ. ആ റെഗുലർ ഗ്രാമർ രണ്ട് ടൈപ്പുണ്ട്, റൈറ്റ് ലീനിയർ റെഗുലർ ഗ്രാമറും അതുപോലെ ലെഫ്റ്റ് ലീനിയറും. ജസ്റ്റ് ഞാനൊരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇതിൽ റെഗുലർ എക്സ്പ്രഷനാണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ റെഗുലർ ലാംഗ്വേജുകളെ മാത്തമാറ്റിക്കലായിട്ട് റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്പ്രഷനാണ് എന്ത് റെഗുലർ എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ലാംഗ്വേജുകളെ നമ്മൾ ഇത്രയും വരെ എൽ ഈസ് ഈക്വൾ ടു എ ബി പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ലാംഗ്വേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലേ? അതിനെ നമ്മൾ മാത്തമാറ്റിക്കലായിട്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് റെഗുലർ എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ജനറേറ്റർ എന്ന് പറഞ്ഞാൽ ഗ്രാമറാണ് കേട്ടോ, പ്രത്യേകിച്ച് ഒന്നും നോക്കാനൊന്നുമില്ല, ജസ്റ്റ് ഞാനിത് ജസ്റ്റ് ഒരു ഓവറാൾ പറഞ്ഞു എന്നേ ഉള്ളൂ. സോ നമുക്കിവിടെ പഠിക്കുന്നത് വാട്ട് ഈസ് റെഗുലർ എക്സ്പ്രഷൻ. സോ നമുക്ക് നോക്കാം റെഗുലർ എക്സ്പ്രഷൻ. അപ്പോൾ റെഗുലർ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെപ്രസെൻറ്റേഷൻ, അതായത് ദേ ആർ ദി റെപ്രസെൻറ്റേഷൻ ഓഫ് ലാംഗ്വേജ്. ഓക്കെ, അപ്പോൾ റെഗുലർ എക്സ്പ്രഷൻസ് ആർ ദി റെപ്രസെൻറ്റേഷൻ ഓഫ് ദി ലാംഗ്വേജ് വിച്ച് ആർ ആക്സെപ്റ്റഡ് ബൈ ദി ഫൈനൈറ്റ് ഓട്ടോമാറ്റ. അപ്പോൾ ഫൈനൈറ്റ് ഓട്ടോമാറ്റ ആക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് ലാംഗ്വേജിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സ്ട്രിങ്ങും ആക്സെപ്റ്റ് ആവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലേ? അപ്പോൾ റെപ്രസെൻറ്റേഷൻ ഓഫ് ലാംഗ്വേജിനെയാണ് നമ്മൾ മാത്തമാറ്റിക്കലായിട്ട്, അതായത് ലാംഗ്വേജിനെ മാത്തമാറ്റിക്കലായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നതിന് നമ്മൾ പറയുന്നതാണ് റെഗുലർ എക്സ്പ്രഷൻ എന്നുള്ളത്. അപ്പോൾ ഒരു ലാംഗ്വേജിനെ ഒരു ഫൈനൈറ്റ് ഓട്ടോമാറ്റ വഴി നമുക്ക്, അതായത് ഒരു ലാംഗ്വേജ് ഫൈനൈറ്റ് ഓട്ടോമാറ്റ യൂസ് ചെയ്തിട്ട് നമ്മൾ അത് ആക്സെപ്റ്റ് ആണോ റിജക്റ്റ് ആണോ എന്ന് നോക്കും, അല്ലേ? അപ്പോൾ ഇഫ് യു ക്യാൻ ടേക്ക് എനി ലാംഗ്വേജ് ദാറ്റ് ഈസ് ആക്സെപ്റ്റഡ് ബൈ ദിസ് ഫൈനൈറ്റ് ഓട്ടോമാറ്റ ദെൻ വി ക്യാൻ റെപ്രസെൻറ്റ് ഇറ്റ് യൂസിങ് എ റെഗുലർ എക്സ്പ്രഷൻ. ഓക്കെ, ഫൈനൈറ്റ് ഓട്ടോമാറ്റ വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏതൊരു ലാംഗ്വേജിനെയും നമുക്ക് റെഗുലർ എക്സ്പ്രഷൻ വെച്ചിട്ടും മാത്തമാറ്റിക്കലി റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് പറയാനുള്ളത് മെയിനായിട്ട് മൂന്ന് ഓപ്പറേഷൻസാണ് റെഗുലർ എക്സ്പ്രഷനിലുള്ളത്. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറയണത് യൂണിയൻ. യൂണിയൻ എന്ന് പറഞ്ഞ ഓപ്പറേഷൻ നമ്മൾ പ്ലസ്സോ അല്ലെങ്കിൽ ഇങ്ങനൊരു സിമ്പിളോ വെച്ച് യൂസ് ചെയ്യുക. മെയിനായിട്ട് പ്ലസ് വെച്ചിട്ടാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുക യൂണിയൻ. ഇപ്പോൾ സപ്പോസ് എൽ എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് ഉണ്ട്, എം എന്ന് പറയുന്നൊരു ലാംഗ്വേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന് എൽ യൂണിയൻ എം വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എൽ എന്ന് പറഞ്ഞ ലാംഗ്വേജിനകത്തുള്ള സെറ്റാണ് 0 0 1 0 1. എം എന്ന് പറയുന്ന ലാംഗ്വേജിനകത്തുള്ള സ്ട്രിങ്ങുകളാണ് എപ്സിലോണ് 0 1. അങ്ങനെയെങ്കിൽ എൽ യൂണിയൻ എം നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? ഇതിൻ്റെ യൂണിയൻ അല്ലേ, ദറ്റ് ഈസ് 0 0 1, അതായത് എപ്സിലോണ് 0 0 1 0 1. രണ്ട് തവണ എഴുതണം, ഒറ്റത്തവണ എഴുതിയാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ യൂണിയൻ പറയുക, എൽ യൂണിയൻ എം അല്ലെ എൽ പ്ലസ് എം അല്ലെങ്കിൽ എന്താണ് എൽ യൂണിയൻ എം. ഓക്കെ, സെക്കൻഡാണ് കോൺകാറ്റിനേഷൻ, അതാണ് ഡോട്ട്. ഓക്കെ, ഇപ്പോൾ എൽ എം എന്ന് പറയുന്ന രണ്ട് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് എൽ ഡോട്ട് എം അല്ലെങ്കിൽ എൽ എം വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിന് നമുക്ക് എൽ എം വെച്ചിട്ട് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? എൽ ഡോട്ട് എം ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം. 0 0 1 0 1 0 0 ഇൻ്റെ മൾട്ടിപ്ലിക്കേഷൻ 0 0 1 0 1
01 01. ഓക്കെ, നെക്സ്റ്റ് ആണ്, അപ്പോൾ നെക്സ്റ്റ് ആണ് ക്ലോഷർ. ക്ലീൻ ക്ലോഷറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, സ്റ്റാർ. ഓക്കെ, ഇപ്പോൾ ക്ലീൻ ക്ലോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ എന്ന് പറഞ്ഞൊരു ലാംഗ്വേജ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൽ സ്റ്റാർ നമ്മളെങ്ങനെയാണ് നോക്കുക. ഓക്കെ, ഇപ്പോൾ സ്റ്റാറിൻ്റെ വാല്യൂ 0 ആണെന്നുണ്ടെങ്കിൽ എൽ റേസ് ടു 0 പറഞ്ഞാൽ എന്താ, നത്തിങ്, ദറ്റ് ഈസ് എപ്സിലോൺ. പ്ലസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം 1. ഓക്കെ, 1 or more. അപ്പോൾ ഇത് സ്റ്റാറിൻ്റെ 1 എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ എന്താണ് അതിലുള്ള എന്തെങ്കിലും ഒരു എ പറഞ്ഞ സ്ട്രിങ് ആണെങ്കിൽ എ മാത്രം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ a+b whole star എന്ന് പറയുമ്പോൾ എന്താണ്, അല്ലെങ്കിൽ a whole star എന്ന് പറയുമ്പോൾ ഒന്നും അല്ലെങ്കിൽ എപ്സിലോൺ ദെൻ എയുടെ എത്ര കോമ്പിനേഷൻ, അതായത് 0 or more number of a's എന്നാണ് അർത്ഥം. a+ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 or more number of a. ഇപ്പോൾ സ്റ്റാർ എന്ന് പറയുമ്പോൾ 0 മുതൽ തുടങ്ങും, പ്ലസ് പറയുമ്പോൾ 1 മുതൽ തുടങ്ങും. സോ 0 or more combination of a, ദാറ്റ് ഈസ് a star. a+ means 1 or more combinations of more number of a's. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് 3 ഓപ്പറേഷൻസ്, യൂണിയൻ, കോൺകാറ്റിനേഷൻ ആൻഡ് ക്ലീൻ ക്ലോഷർ അല്ലെങ്കിൽ ക്ലോഷർ.